ഹലോ കൂട്ടുകാരെ, പാർട്ട് ടു സിമ്പിൾസ്. ഏതൊക്കെയാണ് സിമ്പിൾസ് ചോദിക്കുന്നത്? ഒന്ന് റെസിസ്റ്ററുകൾ. റെസിസ്റ്ററുകള് കാർബൺ റെസിസ്റ്ററുകളുണ്ട്, കാർബണും കൂടെ ഉണ്ടാക്കിയത്. നമ്മൾ ടേപ്പ് റെക്കോർഡൊക്കെ പൊളിച്ച് നോക്കിയാൽ ഈ രീതിയിൽ കാണാൻ പറ്റും. ഇതൊക്കെ ഇവിടെ കളർ കോഡാണ്, പച്ച, നീല, മഞ്ഞ, അങ്ങനെ റെസിസ്റ്റൻസ് അറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന കളർ കോഡാണത്. ഇവിടെ ഈ കാണുന്നത് വരകൾ കളർ കോഡ്. ഇതിൻ്റെ സിമ്പിളാണ് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാം. ഇങ്ങനെയാണ് എൻ്റെ സിമ്പിൾ. എങ്ങനെയാണ്? ജസ്റ്റ് എന്താണ് വിവരിച്ചിട്ട് ഇങ്ങനെ എന്താണ് റെസിസ്റ്ററുകൾ, കാർബൺ റെസിസ്റ്ററുകൾ. പിന്നെ അടുത്ത റെസിസ്റ്ററാണ് വയർ വൗണ്ട് റെസിസ്റ്ററുകൾ. അതായത് ഇങ്ങനെ ഒരു വയർ ഇങ്ങനെ എന്താണ് ഒരു ഇതിങ്ങനെ ചുറ്റി വെച്ചിരിക്കുന്നുണ്ട്. ഇത്തരം റെസിസ്റ്ററുകളുടെ സിമ്പിളും നേരത്തെ പറഞ്ഞ അതേ സിമ്പിളും എന്താണ്? സെയിം ആണ്. ഓക്കെ, ഇനി വേറെ ഒരു റെസിസ്റ്റർ ഉണ്ട്, വേരിയബിൾ റെസിസ്റ്റർ. നമുക്ക് വേരി ചെയ്യാം. ഫോർ എക്സാമ്പിൾ, നമ്മളുടെ ഫാനിൻ്റെ റെഗുലേറ്റർ പോലെ നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ ചിഹ്നം നേരത്തെ പറഞ്ഞതിൽ നിന്നും ഒരു വ്യത്യാസമേ ഉള്ളൂ. എന്താ? നേരത്തെ പറഞ്ഞ ചിഹ്നം ഇതായിരുന്നു, അതുമേ ഒരു വെട്ട്, എൻ്റെ മുകളിലേക്ക് ഒരു ആരം. കണ്ടോ? ക്ലിയർ. അടുത്തത് ഇൻഡക്ടറുകൾ. ഇൻഡക്ടറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പിച്ചുരുളുകളാണ്. കണ്ടോ? ഇങ്ങനത്തെ കമ്പിച്ചുരുളാണ്. നമുക്ക് ഐ സി ചിപ്പിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത ഒരേ ഒരു സാധനം ഇൻഡക്ടറുകളാണ്. ഫിക്സഡ് ഇൻഡക്ടറുകൾ. ഇൻഡക്ടറുകൾ ഫിക്സഡ് ആണെങ്കിൽ അതിൻ്റെ സിമ്പിള് ഇപ്പോൾ സാറ് വരച്ച അതേ സിമ്പിള് തന്നെ. കണ്ടോ? ഇനി വേറൊരു ടൈപ്പ് ഉണ്ട്, വേരിയബിൾ ഇൻഡക്ടറുകൾ. വേരിയബിൾ ഇൻഡക്ടർ ആണെങ്കിൽ വെരി സിമ്പിളാണ്. ആ വരച്ച സിമ്പലുമേ കൂടെ ഒരു വര സെപ്പറേറ്റ് വരയ്ക്കുക. അതായത് ഇതാണ് ഫിക്സ്ഡ് ഇൻഡക്ടറുകൾ. അതുമ്പോൾ നമ്മൾ ഇങ്ങനെ വെട്ടിട്ട് മുകളിലോട്ട് ഒരു വര വരച്ച് കഴിഞ്ഞാൽ അതെന്തായി? വേരിയബിൾ ഇൻഡക്ടറുകളായി. ക്ലിയർ. ഇനി അടുത്തതാണ് കപ്പാസിറ്ററുകൾ. ചാർജ് സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് എന്ത്? കപ്പാസിറ്ററുകൾ. കപ്പാസിറ്റർ നിങ്ങൾ ടേപ്പ് റെക്കോർഡൊക്കെ പൊളിച്ച് നോക്കുമ്പോൾ ഇതുപോലത്തെ സാധനം കണ്ടിട്ടുണ്ടാകും വട്ടത്തിൽ. ഇത് കപ്പാസിറ്ററുകളാണ്. സിമ്പിള് വെറുതെ ജസ്റ്റ് രണ്ട് വര. ചില കുട്ടികൾ സെല്ലാണ് തെറ്റിദ്ധരിക്കും. സെല്ലിൻ്റെയും ഇങ്ങനെ തന്നെയാണ് സിമ്പിള്. കപ്പാസിറ്ററിൻ്റെയും സിമ്പിള് ഇങ്ങനെയാണ്, രണ്ട് പാരലൽ വര. ഈ രണ്ട് വര വരാൻ കാരണം കപ്പാസിറ്റർ രണ്ട് പ്ലേറ്റിൻ്റെ ഇടയിൽ നമ്മൾ ഡൈഇലക്ട്രിക് വെച്ചിട്ട് കപ്പാസിറ്റർ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത് സൂചിപ്പിക്കാനാണ് നമ്മൾ രണ്ട് സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. കണ്ടോ? പാരലൽ ലൈൻസ്. ഓക്കെ. ഇനി ഇതിനകത്ത് തന്നെ വേരിയബിൾ കപ്പാസിറ്ററുകളുണ്ട്. അപ്പോൾ വെരി സിമ്പിളാണ്. എന്ത് ചെയ്താൽ മതി? നമ്മളാ വരച്ചിരിക്കുന്ന ആ രണ്ട് വര കണ്ടോ, അതും എന്താണ്? ഒരു വെട്ട്, മുകളിലേക്ക് ഒരു ആരം. ഇതാണ് വേരിയബിൾ കപ്പാസിറ്റർ. ഇനി അടുത്തതാണ് ഡയോഡുകൾ. ഡയോഡുകൾ നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ ചർച്ച ചെയ്തതാണ്. ഡയോഡുകൾ എന്താണ്? ഇതാണ് ഡയോഡിൻ്റെ സിമ്പിള്. ഇതിനകത്ത് ഇങ്ങനെയാണ് ഡയോഡ് ഇരിക്കുക. കണ്ടോ? ഈ ഭാഗം പി ടൈപ്പ് എന്നും ഈ ഭാഗം എൻ ടൈപ്പ് എന്നും പറയും. നമ്മളത് ഇങ്ങനെയാണ് അത് വരയ്ക്കുക. ഓക്കെ. ഡയോഡ് തന്നെ എൽ ഇ ഡി ഉണ്ട്, ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ്. അത് എന്താണ് നമ്മൾ സൂചിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എൽ ഇ ഡി ബൾബ് കണ്ടിട്ടില്ല, അതാണ് അത്. നമ്മൾ സാധാരണ വരയ്ക്കുന്ന പോലെ ഡയോഡ് വരയ്ക്കുന്നു. ഓക്കെ. ദെൻ മുകളിലേക്ക് ഒരു രണ്ട് ചെറിയ വര. കണ്ടോ? ഇങ്ങനെയാണ് എൽ ഇ ഡി. ഇനി ട്രാൻസിസ്റ്ററുകൾ. ട്രാൻസിസ്റ്ററുകൾ നമ്മൾ ആംപ്ലിഫിക്കേഷൻ ഉപയോഗിക്കുന്നത്, അതായത് നമ്മുടെ സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ. മൈക്കിലൂടെ സംസാരിക്കുമ്പോൾ ലൗഡ് സ്പീക്കറിലൂടെ കൂടുതൽ സൗണ്ട് കേൾക്കും. അപ്പോൾ ആദ്യം സൗണ്ട് കടന്നു പോകുന്നത് ഇലക്ട്രിക് സിഗ്നലായിട്ട് ആംപ്ലിഫയറിലൂടെയാണ്. അപ്പോൾ ആംപ്ലിഫിക്കേഷനൊക്കെ നമ്മൾ വളരെയധികം ഉപയോഗിക്കുന്നതാണ് ട്രാൻസിസ്റ്ററുകൾ. ട്രാൻസിസ്റ്ററുകൾ എൻ പി എൻ രണ്ട് തരത്തിലുണ്ടായാലും, ഒന്ന് എൻ പി എൻ, ഒന്ന് പി എൻ പി. ഇപ്പോൾ നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് എൻ പി എൻ. എൻ പി എൻ ട്രാൻസിസ്റ്റർ ആണെങ്കിൽ ഇതാണ് സിമ്പിള്. അതായത് ഇവിടെ ഈ കാണുന്നത് എമിറ്റർ, ആൻഡ് ഈ പോർഷൻ നമ്മൾ ബേസ് എന്ന് പറയും, ബേസ്. ഈ പോർഷൻ കളക്ടർ എന്ന് പറയും. ഇവിടെ എൻ പി എൻ ട്രാൻസിസ്റ്ററിൽ എമിറ്ററിലേക്കാണ് കറൻറ്റ്, ബേസിൽ നിന്നും എമിറ്ററിലേക്കാണ് കറൻറ്റ് പോകുന്നത്. കണ്ടോ? അതാണ് എൻ പി എൻ ട്രാൻസിസ്റ്റർ. പി എൻ പി ട്രാൻസിസ്റ്റർ അവിടെ നേരെ തിരിച്ചാണ്.
പി എൻ പി ട്രാൻസിസ്റ്ററിലെ എമിറ്റർ, എമിറ്ററിലേക്കാണ് കറണ്ട് എന്ത് ചെയ്യുന്നത്, വരുന്നത്. മനസ്സിലായോ? അതായത് പി എൻ പി ട്രാൻസിസ്റ്റർ നമ്മളെപ്പോഴും എമിറ്ററും ബേസും ഫോർവേഡ് ബയാസിങ്ങിലായിരിക്കും കണക്ട് ചെയ്യുക. അതായത് ഇവിടെ എമിറ്റർ നമ്മൾ എന്ത് ചെയ്യുന്നു, പി എൻ പിയിൽ ഇത് പി, ഇത് എൻ, ഇതും പി. അപ്പോൾ ഇവിടെ പോസിറ്റീവ് ചാർജാണ് ഉള്ളത് അല്ലേ, ഹോൾസ് ആണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. അത് നമ്മൾ ഫോർവേഡ് ബയാസിങ് ആക്കുമ്പോൾ എന്ത് ചെയ്യണം, ഹോളുകളെ പിന്നെ പിയോട് ബന്ധിപ്പിക്കണം, നമ്മൾ ബാറ്ററിയുടെ പോസിറ്റീവുമായിട്ട് ഇവിടെ കണക്ട് ചെയ്യും. അപ്പോൾ കറണ്ട് എന്താണ്, ഇവിടെയുള്ള ബാറ്ററിയുടെ പോസിറ്റീവ് ഈ പോസിറ്റീവും കൂടി റിപ്പൽ ചെയ്ത് കറണ്ട് അകത്തേക്ക് പോകും. അങ്ങനെയാണ് പി എൻ പിയിൽ നമുക്ക് അകത്തേക്ക് കറണ്ട് വരുന്നത്. ക്ലിയർ? ഇതാണ് പി എൻ പി ട്രാൻസിസ്റ്ററിൻ്റെ സിമ്പിൾ. താങ്ക് യു.